ഹായ് എവരി വൺ. ഇത് ഞാൻ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന്, അതായത് സ്വിഗ്ഗിയുടെ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത അപ്പം ബാറ്ററാണ്. ഈ ബാറ്ററിൽ നിന്ന് ചത്ത ഒരു പാറ്റയുടെ പാർട്സായിട്ട് ചത്തൊരു പാറ്റയുടെ പാർട്സ് ഇങ്ങനെ ഈ ബാറ്ററി എനിക്ക് കിട്ടുകയുണ്ടായി. അപ്പോൾ ഇതുപോലെ ഈ ബാറ്ററി വാങ്ങുന്നവർ ദോശയ്ക്കോ അപ്പത്തിനൊക്കെ ബാറ്ററി ഓൺലൈനായിട്ട് വാങ്ങുന്നവർ ഒരു ടിന്നിലേക്ക് കണ്ടെയ്നറിലേക്കോ ഈ ബാറ്ററി ഒന്ന് ഒഴിച്ചൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ എന്നൊന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളങ്ങനെ ശ്രദ്ധിക്കില്ല, നമ്മൾ വിശ്വസിച്ച് യൂസ് ചെയ്തു പോകും. പക്ഷേ ഇതിലിതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ട്രിവാൻഡ്രം ബേസ്ഡ് ആയിട്ടുള്ള ഈ കവറിലെ അഡ്രസ്സ് വെച്ച് പറയുകയാണെങ്കിൽ പേട്ടയിലുള്ള ഒരു കമ്പനിയുടെ ആണ്. പാഡീസ് എന്നാണ് ഇതിൻ്റെ പേര് ഇതിൽ കൊടുത്തിരിക്കുന്നത്.